900 ഏക്കറിൽ എന്ത് കൃഷിയാണെന്ന് എന്ത് റബ്ബർ. ഊട്ടിയിൽ റബ്ബർ. ഊട്ടിയിൽ ചക്ക. ഊട്ടിയിൽ റബ്ബർ ഇല്ലേ? പോടും. ഊട്ടിയിൽ ക്യാരറ്റ്. ക്യാരറ്റ് കൊള്ളാം. ഊട്ടിയിൽ ഏലം. ഏലം മതി. ഊട്ടിയിൽ ഏലത്തോട്ടണ്ട സാർ. ഓക്കെ, നല്ല നല്ല. അതുകൊള്ളു. സബർജലി പറഞ്ഞാൽ മതിയായിരുന്നു. വെരി ഗുഡ്. അടിപൊളി കേട്ടോ. 900 ഏക്കർ സബർജലി ഊട്ടിയിൽ ഫിക്സ് ചെയ്യാല്ലേ? ഒരു കുളയല്ലോ. കൊള്ളാമല്ലേ? മുതല മുതലേ ആ മുതല വേണ്ട. വേണ്ട.